ഒന്നാം ദിനവും നാലാം ദിനവും മഴ കൊണ്ടുപോയപ്പോൾ ആദ്യ ഇന്നിംഗ്സ് പോലും പൂർത്തിയാക്കാനാവാതെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മത്സരം പാതിവഴിയിൽ നിൽക്കുകയാണ്. ഒരു റിസർവ് ദിനം അധികാരികൾക്ക് ഒരുക്കാൻ അനുവാദമുണ്ടെങ്കിലും മത്സരത്തിന് ഒരു വിജയമുണ്ടാവുക പ്രയാസമാണ്. റിസർവ് ദിനം കൂടി കൂട്ടിയാലും ആകെ എറിയാനാകുന്ന മാക്സിമം ഓവറുകൾ വെറും 196. ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സ് അവസാനിച്ചെങ്കിലും കിവികളുടെ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കാൻ ഇനിയും 8 വിക്കറ്റുകൾ കൂടി ഇന്ത്യ വീഴ്ത്തേണ്ടതുണ്ട്. ഇന്ത്യയുടെ 217 എന്ന റൺസ് പിന്തുടരുന്ന ന്യൂസിലാൻഡ് 101-2 എന്ന നിലയിലാണ്. മഴ മൂലം പിച്ച് അപകടകാരിയാകുന്നത് വിക്കറ്റുകൾ പോകാനുള്ള അവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കാൻ കാരണമായേക്കും. ഔട്ട്ഫീൽഡും സ്ലോ ആയതിനാൽ ബൗണ്ടറികൾ കണ്ടെത്താനും ബാറ്റ്സ്മാൻമാരെ ഏറെ കഷ്ടപ്പെടും. ഈ ബുദ്ധിമുട്ട് സമ്മർദ്ദമാക്കി മാറ്റാൻ ബൗളേഴ്സിന് സാധിച്ചേക്കും. എന്നിരുന്നാലും രസം കൊല്ലികളായ മഴയെയും വെളിച്ചക്കുറവിനെയും തള്ളിക്കളയാനാകില്ല. മത്സരം സമനിലയായാൽ ട്രോഫിയും സമ്മാനത്തുകയും ഇരു ടീമുകളും പങ്കിട്ടെടുക്കും. പ്രകൃതി അനുകൂലമാവുകയും പിച്ച് ബൗളർമാരെ കൂടുതൽ അനുകൂലിക്കുകയും ചെയ്താൽ നമ്മൾ ഒരുപക്ഷെ ഒരു വിജയെ കണ്ടേക്കാം. മാത്രമല്ല തീപ്പാറും പോരാട്ടവും ആരാധകർക്ക് കാണാനായേക്കും. എന്നാൽ ICC ഏറ്റവും പുതിയ നയമാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കറെ ചൊടിപ്പിച്ചത്. നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ കമാൻഡർമാരിൽ ഒരാളാണ് ഗവാസ്കർ. വേദി മാറ്റത്തിനെതിരെയും കാലാവസ്ഥ നോക്കാതെ സമയം നിശ്ചയിച്ചതിനെതിരെയുമാണ് ഗവാസ്കർ കൂടുതലും രോഷാകുലനായത്. ആദ്യം ലോർഡ്സിലായിരുന്നു ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അത് പിന്നീട് കൊറോണ സാഹചര്യം മൂലം കളിക്കാരെ ഏറ്റവും അടുത്ത ബയോബബിൾ സുരക്ഷയിൽ നിർത്താൻ വേണ്ടി ലോർഡ്സിനെ പിന്തള്ളി സദാംപ്ടണിലേക്ക് മത്സരം മാറ്റിവെക്കുകയായിരുന്നു. ഈ സ്റ്റേഡിയത്തിൽ തന്നെ ഹോട്ടലുകൾ ഉള്ളതിനാൽ അത് ഏറെ സഹായകമാകുമെന്ന് കരുതിയാണ് ICC വേദി മാറ്റത്തിന് മുതിർന്നത്. എന്നാൽ ഹോട്ടൽ നോക്കിയിട്ടാണോ അതോ വെതർ കാസ്റ്റ് നോക്കിയിട്ടാണോ ICC മത്സരം നടത്തുന്നതെന്ന് രൂക്ഷമായി ചോദിച്ചിരിക്കുകയാണ് ഗവാസ്കർ. ഹോട്ടൽ നോക്കിയിട്ടാണോ മത്സരങ്ങൾ നടത്തുന്നത്? കാലാവസ്ഥയും സമയമാണ് ഏറ്റവും പ്രധാനം. എന്നാൽ ഇവ രണ്ടിലും ICC പരാജയപ്പെട്ടുവെന്ന് നിസ്സംശയം പറയാനാകുമെന്നും ഗവാസ്കർ പറയുന്നു. താമസ സൗകര്യം അടുത്തുണ്ട് എന്നറിഞ്ഞിട്ടാണ് ICC വേദി മാറ്റിയതെന്നും വെതർ ഫോർകാസ്റ്റ് നേരത്തെ പരിഗണിച്ചിരുന്നെങ്കിൽ ഈ സമയത്ത് ഇവിടെ മത്സരം സംഘടിപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നും ഗവാസ്കർ തുറന്നടിച്ചു.